भैया मेरा नाम वेंकटेश है। कहाँ से आए? ओडिशा। ओडिशा। ओके। पर डे कितना रुपये? 800 മലയാളം അറിയോ? കുറച്ചാ പറഞ്ഞാ മതിയോ? മലയാളം അറിയാം. എവിടാ പണി? മലയാളിയാണോ ആക്ച്വലി? ഇല്ല, ഞാൻ ഹിന്ദിയാണ്. डिस्ट्रिक्ट तुम? ओडिशा। ओडिशा। എന്ത് പണി? जो काम करेगा चलेगा। जो काम करेगा चलेगा। कचरा पानी വേണ്ട. കച്ചറ പണി വേണ്ട. ശമ്പളം സാലറി 800. 800. बीड़ी का काम होगा? बीड़ी बस। वो तुम्हारा नाम? नसीर। नसीर। किस प्लेस आए? यूपी. എത്ര വർഷമായി? മലയാളം അറിയോ? 10 വർഷമായി. 10 വർഷമായി. നാല്. ആൺ പെൺ? 2 ആന 2 പെണ്ണ്. 2 ആന 2 പെണ്ണ്. കാം വാട്ട് വർക്ക്? ഹെൽപ്പർ. എന്താ പറഞ്ഞ പണി ചെയ്യും? പണി പോവും. വർക്ക് വിളിക്കോ? വിളിക്കോ? എവര് വിളിക്കോ? പോവാ. ചേട്ടാ പനിയുണ്ട് ചേട്ടാ, കുറച്ച് പനി. എന്ത് പറഞ്ഞു? പനിയില്ല. ഇന്ന് ഞാനൊരു ബംഗാളിയാണ് ഒബ്സർവ് ചെയ്തത്. അപ്പോൾ രാവിലെ ഞാനിവിടെ എത്തി, ഒരുപാട് തിരക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്ന് ഞാൻ കുറച്ച് പേരെയൊക്കെ ഒബ്സർവ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇയാൾ എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഇയാൾ എല്ലാവരുടെ ഇടയിൽ നിന്ന് വെറുതെ ഇരിക്കുന്നു, ഒരു ബീഡിയൊക്കെ വലിച്ചുകൊണ്ട് മൺവട്ടിയൊക്കെ ബാക്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു കവറൊക്കെ ആയിട്ട് അധികം അങ്ങനെ സംസാരിക്കുന്നൊന്നുമില്ല. അയാളുടെ ആ ഒരു രീതിയാണ് ഞാനിപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്നത്. കുറച്ചായി डमाले डुमिले डुमिले हे डुमिले डुमिले डमाले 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 डुमिले डुमिले हे डुमिले डुमिले डमाले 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 डुमिले डुमिले हे डुमिले डुमिले डमाले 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 डुमिले डुमिले हे डुमिले डुमिले. പണിയില്ല. ചേട്ടാ പണിയുണ്ടോ ചേട്ടാ? പണി കുറവാണല്ലോ ചേട്ടാ. എവിടെ നിങ്ങൾ എന്ത് വർക്ക് ചെയ്യും? ഹെൽപ്പർ വർക്ക് ചേട്ടാ. ഹെൽപ്പർ വർക്ക്. ഒരു പറമ്പിൽ കുറച്ച് കാട് വെട്ടണം. ചേട്ടാ. എന്ത് കൂലി എന്ത് വേണ്ടി? 800 ചേട്ടാ. 800. ഇത് തേവയില്ല, കയ്യാലെ പറിച്ചാൽ പോകും. അല്ല ചേട്ടാ, 800 കൂലി. 800. 800. ഏത് ഊര്? ഊപ്പി ചേട്ടാ. ഊപ്പി. கொஞ்சம் ஏரியா இருக்கு. அந்த ஏரியாவிலே கஷ்டம் சேட்டா. एक दिन 800 ചേട്ടാ. தெரியும். 800 കൊണ്ട് ഫുള്ള വേല இருந்தா தானே 800. சரி பரவாயில்ல. പണിയില്ല ചേട്ടാ. എത്ര രൂപ? 800. പരക്കം എടുത്ത് കൊടുക്കുക. സ്പീഡാ? സ്പീഡ് എന്നാ? പരക്കം സ്പീഡ് എടുത്ത് കൊടുക്കുക.
750 തരും. ആ 750. 800 ചേട്ടാ, കഷ്ടം ചേട്ടാ.